പുന്നമടക്കായലിൻ്റെ ഓളങ്ങളെ പുളകമണിയിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃക ഉത്സവമായ ഓളങ്ങളിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന വള്ളംകളി കാണാൻ വേണ്ടി ആലപ്പുഴ വന്നേക്കാണ്. വള്ളംകളിയുടെ കിടിലൻ കാഴ്ചകൾ നമുക്ക് കാണാം. ലൈഫ് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങോട്ട് ഭയങ്കര തിരക്കും ശബ്ദ കോലാഹലവും ഒക്കെയാണ്. അപ്പം എത്രത്തോളം ഡയലോഗുകളൊക്കെ ഇനി പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മൾ ആദ്യമായിട്ടാണ് വള്ളംകളി നേരിട്ട് കാണാൻ വേണ്ടി വന്നേക്കുന്നത്. അയ്യോ, ഞാൻ പറയുന്നത് എന്തായാലും ഈ വീഡിയോയ്ക്കകത്ത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്ര ശബ്ദ കോലാഹലം അവിടെ. ഏതായാലും നമ്മുടെ കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് ഇങ്ങനെ സന്തോഷത്തോടുകൂടെ കാണുന്നത്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഫിനിഷിംഗ് പോയിന്റിലാണ് കേട്ടോ. സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റും ഉണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലാണ്. അപ്പോൾ ഇവിടെ ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് ഏത് വള്ളമാണ് ജയിക്കുന്നത് എന്നുള്ളത് കാണാൻ കൂടെ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മുമ്പ് ഞാൻ എടുത്തത് 1000 രൂപയുടെ ഒരു ടിക്കറ്റാണ് എടുത്തത്. ഭാഗ്യത്തിൽ നമുക്കൊരു ചേട്ടൻ 300 രൂപയ്ക്ക് തന്നേച്ച് പോയി. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. കാരണം ഇവിടെ സീറ്റൊന്നുമില്ല. കാരണം 5000 സീറ്റുണ്ട്, 50,000 ടിക്കറ്റെങ്കിലും വിറ്റിട്ടുള്ളതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാഴ്ചയും കാണാം. പിന്നെ അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കംപ്ലീറ്റ് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൗസ് ബോട്ടിൽ നിന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഈ കായലിൻ്റെ 2 വശത്തും ഗാലറി ഉണ്ട്. അപ്പോൾ 2 വശത്തെ ഗാലറിയിൽ നിന്ന് ആൾക്കാർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കാഴ്ചകളൊക്കെ. വള്ളങ്ങളൊന്നും എത്തിയില്ലെങ്കിലും ആകെ ആവേശം ഇവിടെ കേട്ടോ. മൊത്തം അടിപൊളി ജഗപുകയാണ്. അപ്പോൾ നമ്മൾ ഗാലറിയിൽ നിന്ന് താഴെ ഇറങ്ങി ഈ വള്ളം വരുന്ന പുന്നമടക്കായലിൻ്റെ തീരത്താണ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ വള്ളങ്ങൾ ഓരോന്നായിട്ട് വരുന്നത്. അപ്പോൾ ഓരോ വള്ളത്തിനും പോകാനായിട്ട് ഇങ്ങനെ ഓരോ ലൈൻ അവിടെ ഒരു ഓരോ ഫ്ലാഗുകൾ ചെറിയ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവർക്ക് വരാനുള്ള വഴിയായിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ വന്നിട്ട് ഇവിടെയും ഇതാണല്ലോ, ഇവിടെ ഈ ഓരോ നമ്പർ ഉണ്ടല്ലേ, ആ നമ്പർ അനുസരിച്ചിട്ടാണ് താഴെ കൂടെ പോവുക. ഈ തീരത്തൂടെ അല്ലെങ്കിൽ ഈ പുന്നമട കായലിലൂടെ ഇങ്ങനെ പോലീസിൻ്റെ പിന്നെ ഹൗസ് ബോട്ടുകളും അല്ലാതുള്ള ലൈഫ് ബോട്ടുകളൊക്കെ ആയിട്ട് ധാരാളം ബോട്ടുകൾ ഇങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. വള്ളംകളിയിൽ പങ്കെടുക്കുന്ന എല്ലാ വള്ളങ്ങളും ഈ മാസ്റ്ററിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോരോ വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പുന്നമടക്കായലിനെ അങ്ങനെ എന്താ പറയുക, വളരെ മനോഹരമാക്കിക്കൊണ്ട് വള്ളങ്ങളെല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എന്താ പറയുക വള്ളങ്ങളെ നേരിട്ട് കാണാൻ വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വള്ളങ്ങൾ വെള്ളത്തിൽ കാണിക്കുന്ന ആവേശത്തെക്കാട്ടിലും കൂടുതൽ ആവേശം ഈ കരയിൽ നിൽക്കുന്ന ആളുകളിലാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ ഈ വള്ളംകളിയോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിൻ്റെ തനത് കലാരൂപങ്ങളും 2 വലിയ ആനയും ചെണ്ടമേളവും അതുപോലെ പുലികളിയും തെയ്യവും മോഹിനിയാട്ടോ എന്ന് വേണ്ട സകല സാധനങ്ങളോടും കൂടി ഒരു ഗംഭീര ബോട്ടാണ് നമ്മുടെ മുമ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇങ്ങോട്ട് വരുന്നത് അതിൽ 4 എണ്ണം വീതമുള്ള ഓരോ സെറ്റായിട്ടാണ് വരിക. അപ്പോൾ അതിനകത്ത് ജയിക്കുന്നവരായിരിക്കും സെലക്ട് ചെയ്ത് പിന്നെയും വിട്ടിട്ട് അവസാനം ഫൈനൽ ചെയ്യുക. അപ്പോൾ ഏകദേശം 2 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. 5:30 വരെ കാണും ഈ പരിപാടി. അപ്പോൾ 5:30യോടുകൂടി ആയിരിക്കും നമുക്ക് വിജയിയെ പ്രഖ്യാപിക്കുന്നതൊക്കെ. അപ്പോൾ ഓരോ തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നമുക്ക് കാണാം. അങ്ങനെ ആദ്യത്തെ ചുണ്ടൻ വരുന്നുണ്ട്.
ചമ്പക്കുളം കേരള പോലീസിൻ്റെ ചമ്പക്കുളം ചുണ്ടനാണ് നമ്മുടെ ഈ ഫസ്റ്റ് റേസിൽ ആദ്യം നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വന്നത്. രണ്ടാമത്തെ റേസിൽ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പള്ളാത്തുരുത്തി ചുണ്ടനാണ്. മൂന്നാമത്തെ റേസാണ്. മൂന്നാമത്തെ റേസിൽ കാരിച്ചാൽ ചുണ്ടനാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാരിച്ചാൽ ചുണ്ടൻ ഒന്നാം സ്ഥാനം, ഈ റേസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെ അവിടെ തകൃതിയായിട്ട് മത്സരം നടക്കുകയാണ്. അതിൻ്റെ ഫൈനലൊന്നും കാണാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ ഈ എന്താ പറയുക, വള്ളംകളിയുടെ ആ ഒരു ഫീൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ശരിക്കും പോയത്. സത്യം പറഞ്ഞാൽ നമ്മളെ കൊറോണ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കൂടിയിട്ട് അങ്ങനെ എന്താ പറയുക, ഇത്രയും ആൾക്കാരെ ആവേശത്തോടുകൂടി സന്തോഷത്തിൽ കാണാൻ പറ്റിയ നമ്മൾ വലിയ കാര്യമായിരുന്നു. വള്ളംകളി നേരിട്ട് കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോളീസ് സംഭവം എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാതെ പറയാൻ വാക്കുകളൊന്നുമില്ല. അപ്പോൾ വള്ളംകളിയിൽ ജയിച്ച ആൾക്കാരുടെ വിവരങ്ങളെല്ലാം ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഇടുന്നതായിരിക്കും. നമ്മൾ അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി പോയതല്ല, വള്ളംകളി എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ബൈക്കൊക്കെ ഞാൻ എന്താ ഇവിടെ ഒരു വീട്ടിലിങ്ങനെ കയറ്റി വെച്ചേക്കായിരുന്നു. എന്താ പറയാനാ, ഈ കോട്ട് ഊരി വയ്ക്കാൻ മറന്നുപോയി. അത് കാരണം കൊണ്ട് ഇതിനകത്തുനിന്ന് പുഴുങ്ങി, അവിടെ ഉള്ള ചൂടിൻ്റെ കൂടെ ഈ കോട്ടിനകത്തും കൂടെ ഒന്ന് പുഴുങ്ങി. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതും എല്ലാവർക്കും ബൈ.